നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം പ്രശസ്ത ജ്യോതിഷാചാര്യൻ ശ്രീ കെ വി സുഭാഷ് തന്ത്രി അവർ. അദ്ദേഹത്തെ നമുക്ക് പ്രണവത്തിലേക്ക് സ്വാഗതം ചെയ്യാം. അതോടൊപ്പം പ്രണവ മലയിലെ വിശേഷങ്ങളും അദ്ദേഹം നമ്മളുമായി പങ്കുവയ്ക്കുന്നു. നമസ്കാരം സാർ. നമസ്കാരം. നമസ്കാരം. സാറിൻ്റെ വീഡിയോയിൽ പലപ്പോഴും കാണാറുണ്ട് മരിച്ച നക്ഷത്രത്തിനാണ് പ്രാധാന്യം ഡേറ്റിനേക്കാളും എന്ന്. അപ്പം അതൊന്ന് വിശദീകരിക്കാമോ? നമ്മളെപ്പോഴും അറിയേണ്ട ഒരു വലിയ കാര്യമാണ്. കാരണം നമ്മളെപ്പോഴും പറയും മരിച്ച നക്ഷത്രത്തിന്, അതായത് ഏത് മലയാള മാസത്തിലാണോ മരിച്ചിരിക്കുന്നത് ആ മലയാള മാസത്തിലെ നക്ഷത്രത്തിന് വേണം ശ്രാദ്ധബലി ചെയ്യുവാൻ. അതിനാണ് അത്ര പ്രാധാന്യം. അപ്പോൾ പലരും ഡേറ്റിന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ തിഥിക്ക് ചെയ്യുമ്പോൾ പോലും തെറ്റുന്നുണ്ട്. കാരണം ഒരു മനുഷ്യ ജീവിതത്തിൽ ജനിക്കുന്ന നക്ഷത്രത്തിൻ്റെ ആ നക്ഷത്രത്തിൻ്റെ ദശാകാലം അനുസരിച്ചാണ് ഓരോ മനുഷ്യരുടെയും സ്വഭാവം തന്നെ മാറിപ്പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. കാരണം അന്ധവിശ്വാസം എന്നെല്ലാം പറഞ്ഞ് തള്ളുമ്പോൾ നിങ്ങളുടെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് ആ വളരുന്ന പ്രായത്തിൽ ആ കുട്ടിയുടെ ജീവിതവും ദശാകാലവുമായിട്ട് വളരെ വളരെ ബന്ധമുണ്ട്. അപ്പോൾ കുഞ്ഞ് ചന്ദ്രദശയിലൂടെയാണ് ജനിക്കുന്നതെങ്കിൽ ചന്ദ്രദശയിൽ മുന്നോട്ട് പോകുമ്പോൾ കുട്ടിക്ക് ശാഠ്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും, അതേപോലെ രോഗങ്ങളും വളരെ കുറവായിരിക്കും. അടുത്ത ചൊവ്വയുടെ ദശ വരുമ്പോഴായാലും ആ സമയത്ത് കുട്ടി ജനിച്ചതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഭൂമിയുടെ ലഭ്യത ഉണ്ടാകും. അത് കഴിഞ്ഞ് രാഹുർദശ വരുമ്പോൾ ഈ കുട്ടി സ്വഭാവം വളരെ കർക്കശക്കാരൻ, അല്ലെങ്കിൽ നമ്മളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം, ആ രീതിയിലുള്ള സ്വഭാവത്തിലേക്ക് പറഞ്ഞ അനുസരിക്കാതെ വരിക, കുസൃതി കൂടുതലാവുക, അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നത് രാഹുർദശയിലാണ്. ഇതാണ് രാഹുർദശയിൽ ജനിച്ച കുട്ടിയാണെങ്കിലും ഈ രീതിയിൽ തന്നെ കുറുമ്പും കുശുമൊക്കെ കൂടുതൽ കാണിക്കും. അപ്പോൾ അവിടെയെല്ലാം കുട്ടിയുടെ സ്വഭാവം മാറി മറിയുന്നത് ദശാകാലം കടക്കുന്നതനുസരിച്ചാണെന്ന് നമ്മുടെ ജീവിതത്തിൽ, അതേപോലെ നമ്മുടെ ജീവിതം കൂടി പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ശനിദശയിലൂടെ ജീവിക്കുന്ന ഒരാൾക്കാണെങ്കിൽ അയാൾക്ക് കച്ചവടം ചെയ്യണമെന്നൊരു ആഗ്രഹം, വല്ലാത്തൊരാഗ്രഹം അവരിലേക്ക് എത്തുകയും ചിലർ കച്ചവടക്കാരാവുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം മനുഷ്യരുടെ സ്വഭാവം ഓരോ ദശാകാലവുമായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ദശാകാലം കണക്കാക്കുന്നു, ഈ സ്വഭാവം കണക്കാക്കുന്ന ദശാകാലമാണെങ്കിൽ ദശാകാലം കണക്കാക്കുന്ന നക്ഷത്രങ്ങളാണ്. അപ്പോൾ ആ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ അനുഭവം തന്നെയാണ് മരിക്കുമ്പോൾ. വഴിപാടുകൾ ചെയ്യുമ്പോൾ പിതൃവിൻ്റെ നമുക്ക് വലിയ അനുഗ്രഹം ലഭിക്കും. അതേപോലെ തന്നെ ശ്രാദ്ധബലിയിടുമ്പോൾ ഈ പിതൃക്കൾ എപ്പോഴും നമ്മളെ സഹായിക്കാൻ വരും. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടാൻ പോകുമ്പോൾ പിതൃക്കൾ നമ്മളുമായിട്ട് സപ്പോർട്ടാണെങ്കിൽ, അത് സപ്പോർട്ടാവുക എന്നാൽ നമ്മൾ കൃത്യമായിട്ട് ശ്രാദ്ധബലി ഇടുക എന്നതാണ്. അങ്ങനെ സപ്പോർട്ടാണെങ്കിൽ ഒരു ആപത്തിലേക്ക് ചാടാതിരിക്കാൻ എപ്പോഴും, നമ്മളിപ്പോൾ ഒരു ആപത്തായ ഒരു കാര്യത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അതിനൊരു തടസ്സം സൃഷ്ടിക്കപ്പെടും. അതെല്ലാം നമ്മുടെ പിതൃക്കൾ നമ്മൾ സഹായിക്കുന്നതാണ്. ഇതേപോലെ തന്നെയാണ് ധർമ്മദേവതാ പ്രീതി കൂടി നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിലുള്ള ആപത്ത്, ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ എൻ്റെ അടുത്ത് പൂജ പരിഹാരം കഴിഞ്ഞ് പോയവരാണെങ്കിൽ അവർക്ക് അവരുടെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വന്നാൽ പോലും ഉടനെ അവർ ഫോൺ വിളിക്കും, അവർക്ക് ജിന്നിൻ്റെ ഉപദ്രവം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ഈ വാദാലക്ഷണമൊക്കെ പറഞ്ഞു കൊടുത്തതുകൊണ്ട് ഇവർ തന്നെ വീട്ടിൽ ഉറുമ്പ് കൂടി കഴിഞ്ഞാൽ ഉടനെ പറയും ഞങ്ങൾക്ക് ജിന്നിൻ്റെ ഉപദ്രവം വന്നു മാറ്റണമെന്ന് പറയും. അപ്പോൾ അതെല്ലാം ജീവിതാനുഭവങ്ങൾ ലഭിച്ചതുകൊണ്ടാണ് അവർക്ക് അവരുടെ ജീവിതത്തിൻ്റെ വിജയം നേടാൻ സാധിച്ചതുകൊണ്ടാണ്. അപ്പോൾ അതുതന്നെയാണ് ഈ മരിച്ച പിതൃവിൻ്റെ നക്ഷത്രത്തിൽ ബലികർമ്മം ചെയ്യുമ്പോൾ, അതേപോലെ മരിച്ച പിതൃവിൻ്റെ നക്ഷത്രത്തിൽ ബലികർമ്മം ചെയ്തുകൊണ്ട് ശിവക്ഷേത്രത്തിൽ പിതൃനമസ്കാരം ചെയ്യുമ്പോഴെല്ലാം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികൾക്കും എല്ലാം സംഭവിക്കുന്നത് അവരുടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ 41 ദിവസം വരെയാണ് അവരതിൻ്റെ വ്രതം അനുഷ്ഠിക്കുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. മറിച്ച് ഹൈന്ദവരാണെങ്കിൽ 11 ചടങ്ങ് തീർക്കും, 16 രാത്രി വരെയാണ് ഈ പിതൃവിൻ്റെ സാന്നിധ്യം ഭൂമിയിലുണ്ടാകുന്നത്. അപ്പോൾ 16 രാത്രി കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കും 16-ന്റെ അന്ന്. ആ ഒരു അനുഗ്രഹ ശക്തിയാണ് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ട് തടുത്തു കളയുന്നത്. അപ്പം ഇങ്ങനെയുള്ള അജ്ഞത ജനങ്ങളിലേക്ക് എത്തിച്ചത് നവോത്ഥാന നായക ദൈവമാണ്. പക്ഷെ പലർക്കും ഇതൊന്നും മനസ്സിലാകുന്നില്ല. തെക്കൻ ജില്ലകളിൽ 16 ആചരിക്കുന്നുണ്ട്, പക്ഷേ വടക്കോട്ട് പോകുമ്പോൾ 10-നും 11-നും ചടങ്ങ് അവസാനിക്കുന്നു. അങ്ങനെ പോകുന്നവർ പിന്നീട് ദുഃഖവും ദുരിതവും ദാരിദ്ര്യവുമായിട്ട് മാറുന്നു. അതുകൊണ്ട് നിങ്ങൾ അറിയുക, എപ്പോഴും മരിച്ച ഡേറ്റിനേക്കാൾ മരിച്ച നക്ഷത്രത്തിന് തന്നെയാണ് വഴിപാടുകൾ നടത്തുമ്പോൾ നമുക്ക് ഗുണം ലഭിക്കാൻ പര്യാപ്തമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് മരിച്ച നാളിന് ഇത്ര പ്രാധാന്യം പറയുന്നത്. ഇപ്പം ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു 5 ക്ലാസ് വരെ നിങ്ങൾക്ക്
ക്ലാസ് റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷകനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടെത്തി ജീവിതം സമൃദ്ധിയിലേക്ക് തന്നെ എത്തിക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ ചെറിയ വഴിപാടിലൂടെ വലിയ ജീവിത വിജയം നേടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ ക്ഷേത്രസന്നിധിയുണ്ട്. നിലവറയ്ക്കകത്ത് നാഗരാജ ക്ഷേത്രത്തിൽ എല്ലാ ഭക്തർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഈ പുണ്യസങ്കേതത്തിൽ ആഴ്ചയിൽ നടക്കുന്ന നിത്യവും നടക്കുന്ന ധൂമ നിവേദ്യം ആഴ്ചയിൽ ഒന്ന് നടത്തി മാസത്തിൽ നാല് ധൂമ നിവേദ്യം നടത്തി അതിനുശേഷം നിത്യവും ഒരു രൂപ നാണയം തലക്കുഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴും നാഗരാജാവെ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥന മുന്നോട്ട് പോയാൽ 21 ദിവസത്തിനുള്ളിൽ മാറ്റങ്ങളുണ്ടാകും. എപ്പോഴും അറിയുക 50 രൂപ മാത്രമാണ് ധൂമ നിവേദ്യത്തിന് ചാർജ് ചെയ്യുന്നത്. 5 നാഗദേവതകൾക്കും ധൂമ നിവേദ്യം നടത്താം. അതേപോലെ തന്നെ ഏതൊരു കാര്യം സാധിക്കുന്നതിനും ഭഗവാന്റെ തിരുമുമ്പിൽ ഹരിദ്രഹോമം നടത്താം. 5000 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടും നടത്താം, നേരിട്ട് വന്നും നടത്താം. അതുകൂടാതെ 8 ഗണപതി ക്ഷേത്രങ്ങളുണ്ട്. ഈ 8 ഗണപതി ക്ഷേത്രങ്ങളിലും സാധാ ഗണപതി ഹോമം, 21 ഗണപതി ഹോമം, 108 ഗണപതി ഹോമം, ഇങ്ങനെയുള്ള ഗണപതി ഹോമങ്ങൾ നടത്താം. അതേപോലെ നാളികേരം മുട്ടിറക്കം നടത്താം. 22 ക്ഷേത്രങ്ങളിലും നാളികേരം എറിഞ്ഞുടയ്ക്കാം. 18 നാളികേരമെല്ലാം ഗണപതിയുടെ മുമ്പിൽ എറിഞ്ഞുടയ്ക്കാൻ നിങ്ങളുടെ ഏതൊരു കാര്യം വേണമെങ്കിലും സാധിക്കുന്ന മനോഹരമായ കാഴ്ച. ഇതെല്ലാം വിദേശങ്ങളിലുള്ളവരാണ് കൂടുതലും ഇങ്ങനെയുള്ള വഴിപാടുകൾ ബുക്ക് ചെയ്ത് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ആയുധ സമർപ്പണം നടത്തിയാൽ പോലും അതിനെല്ലാം ചെറിയ എമൗണ്ട് ഉള്ളു. ആ ആയുധ സമർപ്പണം നടത്തുമ്പോൾ തന്നെ ജീവിത വിജയം നിങ്ങൾ തേടി കാണുവാൻ സാധിക്കും. രേഷ്മ, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണ്. അപ്പം ഞാനിവിടെ 3 വർഷം മുമ്പാണ് നമ്മളിവിടെ പൂജ ചെയ്തത്. അപ്പോൾ പൂജ ചെയ്തതിന് ശേഷം ഒരുപാട് നല്ല റിസൾട്ടാണ് നമുക്ക് ഉണ്ടായത്. അപ്പോൾ സാമ്പത്തികമായിട്ടായാലും തൊഴിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടായി, ധനവരവുണ്ടായി. നമുക്ക് ചില കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ട് കിടക്കിയിരുന്നു, അപ്പോൾ അതൊക്കെ മാറിക്കിട്ടി. പിന്നെ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വീട്ടി. അതേപോലെ വീട്ടിലായാലും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്. അതേപോലെ നമുക്ക് വെറുതെ എന്താണ് ബന്ധുക്കളായാലും അയൽപ്പക്കാരായാലും ശത്രുക്കളൊക്കെ വരുവായിരുന്നു നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ, അതൊക്കെ മാറിക്കിട്ടി. അപ്പോൾ സാറിവിടെ വരുമ്പോൾ നമ്മളത് പറയും, ഒരുപാട് കുറേ കാര്യങ്ങൾ പറയും. വാസ്തുവും എന്താണ് പ്രീതിയും ധർമ്മദേവത പ്രീതിയൊക്കെ വരുത്തണമെന്ന് പറയും. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100% റിസൾട്ട് കിട്ടും. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. അതേപോലെ ഓരോ വഴിപാടുകൾ പറയുമ്പോഴും നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്ത് തീരുമ്പോൾ തന്നെ നമുക്കതിൻ്റെ കറക്റ്റ് പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടും. അപ്പം എല്ലാവരും പൂജ ചെയ്യണം, അതേപോലെ അമ്പലത്തിലും വന്ന് തൊഴുവണം. ഒരു തവണയെങ്കിലും നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുമ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു ചൈതന്യവും അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ നമ്മൾ പൂജ ചെയ്ത സമയത്ത് 56,000 രൂപയായിരുന്നു. നമ്മൾക്ക് പിന്നീട് എപ്പോൾ വന്നാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ പിന്നീട് വന്നാൽ, അത് 5 വർഷമായാലും 10 വർഷമായാലും പിന്നീട് എപ്പോൾ വന്നാലും പിന്നീട് നമുക്ക് വെറും 1,000 രൂപ മാത്രം അടച്ചാൽ മതി. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സാറ് നോക്കി തരികയും നമുക്കത് ഇവിടെ ചെയ്യാനും കഴിയും. എന്ത് ബാധാദോഷമായാലും എന്ത് കാര്യങ്ങളായാലും അപ്പോൾ സാറ് പറയും, നമ്മൾ വിശ്വസിച്ച് ആ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ 100% തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇന്നത്തെ പ്രണവം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം ടു ദി പ്രൊഡ്യൂസർ, ലേഡീസ് അവർ, കൗമുദി TV, പേട്ട, തിരുവനന്തപുരം. നന്ദി, നമസ്കാരം.